Hello guys, welcome to Image Mobiles and Computers to update people. So, in this video, we have HP Chromebook 14A. So, we unboxing and review. We have a touch screen laptop. So, we Image Mobiles and Computers in the showroom. So, we have a price of $29,000 to $30,000 above. So, we HP Chromebook in a Type-C charging facility and a proprietary charger in the box included. It is a 45-watt adapter. So, if you have a link in the volume, 45-watt fast charging and a phone charger, we will have a Chromebook charger. So, we will have a guide to the setup instruction. Premium finishing. The plastic body is high quality plastic and premium finishing. So, we HP logo, a golden color, silver color, shiny. We have a Chromebook branding. We have a port and a headphone jack available. We have a super speed Type-C port available. We have a SD card port available. So, we have a micro SD card port. That's why we have a Type A port. This is a super speed Type A port. That's why we have a Type C port available. So, we have a Type C port, SD card port, headphone, adepothane microphone, port, and Type A port. So, we have an Intel chipset, that is the Chrome OS. So, the highly optimized company has 10 seconds to our laptop turn on. So, let's try it. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. So, okay, our laptop on. So, company 10 seconds. Fast loading speed and fast at our laptop on. Okay. So, we have a network setup. So, friends, we have loading on the Chromebook screen. Clean OS on Windows. On the side, we have a phone with Wi-Fi control, Bluetooth, and the battery control, brightness, and sound system. So, we have a lot of applications. We have a keyboard. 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 We have a keyboard.
എല്ലാ ബട്ടൺസും അത്യാവശ്യം സൈസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അറിയാതെ വല്ല ബട്ടൺസ് നമ്മൾ പ്രസ് ചെയ്ത് പോകുന്നുള്ള പേടിയൊന്നും ആവശ്യമില്ല. അതേപോലെ ഇപ്പൊ നമുക്ക് സ്മാർട്ട് ഫോൺ അധികം വരുന്ന ആൾക്കാർക്ക് ഉപയോഗത്തിനായി ഇപ്പൊ നമ്മുടെ റീസെന്റ് ആപ്സിലുള്ള ഒരു ബട്ടൺ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് മിനിമൈസ് ചെയ്യാനും ഫുൾ സ്ക്രീൻ ആക്കാനും ഫുൾ സ്ക്രീൻ മാറ്റാനുള്ള ഒരു ബട്ടൺ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് റീലോഡ് ചെയ്യാനും സ്പീഡ് ഡിക്കേറ്റ് ബട്ടൺ ബാക്കിലേക്ക് വരാനും ഫ്രണ്ടിലേക്ക് പോകാനും അങ്ങനെ വേറെ കുറച്ച് ഡെഡിക്കേറ്റഡ് ബട്ടൺസ് നമ്മുടെ ലാപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഇതിന്റെ ഡിസ്പ്ലേ അതേപോലെ തന്നെ ബാക്കിയുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. സോ ഇനി ഇതിന്റെ റാമിനെ പറ്റി പറയാം. നമുക്ക് 4 GB LPDDR4 റാം ആണ് കിട്ടുന്നത്. അതും 64 GB ഇന്റേണൽ ആയിട്ട് നമുക്ക് SSD കിട്ടുന്നുണ്ട്. നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് 256 GB വരെ കൊണ്ടുപോകാനും പറ്റും. 100 GB നമുക്ക് ക്ലൗഡ് സ്റ്റോറേജ് ലഭിക്കുന്നുണ്ട്. സോ ഇല്ല ഗ്രാഫിക്സ് നമുക്ക് ഇന്റലിന്റെ UHD ഗ്രാഫിക്സ് 600 ആണ് വരുന്നത്. പിന്നെ എന്റെ സ്പെഷ്യൽ കാര്യങ്ങളാണ് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമുക്ക് 2 Type-C സൂപ്പർ സ്പീഡ് USB Type-C പോർട്ട് ആണ്. അത് 5 GB പെർ സെക്കൻഡ് നമുക്ക് സിഗ്നൽ റേറ്റിംഗ് കിട്ടുന്നതും അതേപോലെ സൂപ്പർ സ്പീഡ് ടൈപ്പ് എ 5 GB പെർ സെക്കൻഡ് സിഗ്നൽ റേറ്റിംഗ് കിട്ടുന്നതാണ് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് പോർട്ടും കിട്ടുന്നുണ്ട്. സോ ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് ലൈറ്റ് വർക്കിനും അതേപോലെ തന്നെ സ്കൂളിനും അതേപോലെ ഇപ്പോഴത്തെ ഓൺലൈൻ ക്ലാസ്സിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഇത്. സോ നിങ്ങൾക്ക് ഈ ഒരു ലാപ്ടോപ്പ് ഇഷ്ടപ്പെട്ടെന്ന് എഴുതുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഷോറൂമിലെല്ലാം നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.